ഭൂമി പൃഥ്വി തന്നെ ആശ്രയം ജീവജാലങ്ങൾക്ക്, ധർത്തി തന്നെ പാർപ്പിടം സർവചരാചരങ്ങൾക്കും. സ്വർഗമെന്നത് മനുഷ്യ സങ്കല്പം, അമ്മയാം ഭൂമി തന്നെ സ്വർഗമെന്നത് ശാശ്വതമായ സത്യമെന്നുമേ. ഹരിതഭംഗിയിൽ സസ്യശ്യാമള കോമളമാം ഭൂമി എത്ര സുന്ദരി. ജലാശയ വിവിധ സ്രോതസ്സു തൻ സൗന്ദര്യ വശ്യത, ഹിമപർവ്വധ്രുവചാരുത തൻ വിസ്മയ വശ്യത. സൂര്യതാപമാമൂർജത്തിൽ ഉണരുമീ ഭൂമി, ചന്ദ്രനിൻ ശീതളമാം കുളിരിൽ താരാട്ടുമായി ഉറങ്ങുമീ ഭൂമി. നിഗൂഢമാം കാനന ഭംഗിതൻ ശോഭയിൽ പക്ഷിമൃഗാദി വൃക്ഷലതാദി സന്തുലിതമാം ഒത്തുചേരലുകൾ. കളകള ശബ്ദമാം ഒഴുകും ജലാശയങ്ങളും, വീശിയടിക്കും തിരമാല പായും കടലും, അമ്പരച്ചുംബിയാം പർവ്വതനിരയും, കാറ്റിലാടിയുലയും വയലും മരങ്ങളും. മരുഭൂമിയും മരുപ്പച്ചയും വരൾച്ചയും വിളയലും, തണ്ണീരും കുളിരും പിറപ്പും മരിപ്പും, കൊഴിയലും വിരിയലും, തുടക്കവും ഒടുക്കവും, ചൂടും തണുപ്പും, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വൈവിധ്യമാർന്ന മാറ്റങ്ങൾ എന്നുമേ. അമ്മയാം പൃഥ്വി തൻ എല്ലാ ചരാചരങ്ങൾക്കും സർവത്ര കരുതലും തണലും. എന്നാൽ മർത്യനു മാത്രം എത്ര കൊടുത്താലും ആർത്തിയാം അല്പബുദ്ധി എന്നും. പിന്നെയും പിന്നെയും കൊടിയ ദ്രോഹങ്ങൾ ചെയ്തിട്ടും മൂഢനാം മർത്യ സമൂഹം, മക്കളെന്നോർത്ത് സദാ ക്ഷമിക്കുമെൻ അമ്മയാം ഭൂമിദേവി. പക്ഷെ പിന്നെയും വീണ്ടുമേ യുദ്ധവും ചോരക്കളങ്ങളും കൂടി. സ്വന്തം അമ്മയാം ധർത്തിയെ തന്നെയും ചൂഷണം ചെയ്തു തുടങ്ങി മർത്യ സമൂഹം. സർവചരാചരങ്ങളെയും ഒന്നായി സംരക്ഷിക്കുമെൻ അമ്മയ്ക്ക് നീതി കാട്ടണമെപ്പോഴും. മറ്റുള്ള ജീവനു ഭീഷണിയാകുമെന്നായപ്പോൾ പൃഥ്വി തൻ കോപത്തിൻ ഉച്ചഘട്ടം. സംഹാരതാണ്ഡവമാടിയവൾ മൂഢനാം മനുഷ്യനു താക്കീതു നൽകി. പിന്നെയും താക്കീതു നൽകുന്ന സ്നേഹമാം നിധിയാണെൻ അമ്മയെപ്പോഴും. മനുഷ്യനും തൻ മക്കളായില്ലായിരുന്നെങ്കിൽ എന്നേ ഉഗ്രകോപത്താൽ ഭസ്മീകരിച്ചേനെ എൻ ഭൂമി. പക്ഷേ ഭൂമിയാം അമ്മയ്ക്ക് വാത്സല്യമത്രയും എന്നുമുണ്ട് മർത്യനുമേലും. ആ ഭൂമിയെ വണങ്ങുന്നു, എൻ അമ്മയെ വണങ്ങുന്നു, മൂർധാവ് വെച്ചു തൊഴൂ എൻ അമ്മയെ. അമ്മയാം ഭൂമിയെ വേദനിപ്പിക്കല്ലേ എൻ അൻപ് സോദരങ്ങളെ നിങ്ങൾ. അമ്മയിൻ കണ്ണുനീർ ഒരിക്കലും നിൻ നന്മയിൽ ഫലിക്കില്ല എന്ന് ഓർമ്മ വേണം. ഒരുമയായി സർവവും ചേർന്ന് വളരേണ്ട മണ്ണാണ് ഭൂമി എന്നോർക്കുക നീ. ആ മണ്ണിനെ വണങ്ങി യഥാവിധി വാസസ്ഥലങ്ങളിലിരുന്ന് ഒരുമയാം ജീവിതം തുടരണമെന്നുമേ. ആ സർവം ഒന്നായി നിൽക്കുന്ന നേരമൻ അമ്മയാം ഭൂമി പുഞ്ചിരിക്കും നേരം. ആ പുഞ്ചിരി തൻ അനുഗ്രഹം
എന്നുമുണ്ടാകുമെൻ സർവ ജീവനുമെന്നുമേ എപ്പോഴും. ഭൂമി